ഹലോ ഫ്രണ്ട്സ്, ഞാൻ സൗമ്യ. എൻ്റെ ഏദൻ തോട്ടത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒരു വൈകുന്നേര കാഴ്ചയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആഞ്ഞിലി മരത്തിൽ തങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന രണ്ട് ഇണക്കിളികൾ. അവർ തങ്ങളുടെ തൂവലുകൾ മിനുക്കുകയാണ്. എൻ്റെ മൊബൈൽ കണ്ണുകൾ അവരെ കണ്ട കാര്യം അവരറിഞ്ഞിട്ടില്ല. അവർ നന്നായി സന്തോഷിച്ചോട്ടെ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സെൻസവേരിയ അല്ലെങ്കിൽ സ്നേക്ക് പ്ലാന്റ് എന്ന ചെടിയുടെ ഒരു ലീഫ് പ്രൊപ്പഗേഷൻ മെത്തേഡ് കഴിഞ്ഞ ശേഷം എന്താണ് ആ ചെടിക്ക് സംഭവിച്ചു എന്നുള്ളതാണ്. ഈ കാണുന്ന പ്ലാന്റ് ഞാനൊരു 8 മാസം മുന്നേ വാങ്ങിയ ഒരു ബേർഡ് നെസ്റ്റ് സാൻസവേരിയ പ്ലാന്റാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഒരു പക്ഷിക്കൂടിൻ്റെ ഓർമ്മ നൽകുന്ന രീതിയിലാണ് ഈ ചെടിയുടെ ഇലകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സാധാരണയായി ഈ ചെടിയുടെ ചുവട്ടിൽ നിന്നും പുതിയ മുകുളങ്ങൾ ഉണ്ടാവുകയും ആ തൈകൾ മാറ്റി നട്ടാണ് പുതിയ ചെടി ഉൽപ്പാദിപ്പിക്കുന്നത്. കൂടാതെ വ്യാപകമായി ചെയ്തു വരുന്ന ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡുണ്ട്, ലീഫ് പ്രൊപ്പഗേഷൻ. അത് കണക്കെ ഞാനും ഈ ചെടിയിൽ നിന്ന്, ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് ഒരു ഇല മാറ്റി നട്ടു. ഈ കാണുന്ന ഇലയാണ് ഞാൻ ആ ബേർഡ് നെസ്റ്റ് സാൻസവേരിയയിൽ നിന്ന് മാറ്റി നട്ട ഇല. അതിൻ്റെ മുകൾ ഭാഗം കുറച്ച് അഴുകിപ്പോയായിരുന്നു. അത് മുറിച്ച ശേഷമാണ് ഞാൻ നട്ടത്. ഈ ഇല നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഏറ്റവും ചുവട്ടിൽ നിന്ന് ഒരു ചെറിയ മുകുളം വന്നിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് 2 മുകുളങ്ങൾ, പുതിയ തൈകൾ മുളച്ചു വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കിയാലോ? ഞാൻ അത് കുറച്ച് വെള്ളമൊക്കെ നനച്ച് വച്ചിട്ടിട്ട് ഇതിൻ്റെ ചുവട് പതുക്കെ ഒന്ന് നമുക്ക് മുകളിലേക്കെടുത്ത് നമുക്ക് ഈ തൈകൾ ആ ഇലയിൽ നിന്ന് തന്നെയാണോ വന്നിരിക്കുന്നതെന്ന് നോക്കാം. ഇങ്ങനെ നമ്മൾ ഒരു ചെടിച്ചട്ടിയിൽ നിന്ന് തൈ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ വേണം എടുക്കാൻ. മണ്ണിൽ വെള്ളം നനച്ച ശേഷം മാത്രമേ ഇത് എടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ ആ വേരോ അല്ലെങ്കിൽ അതുപോലെ തന്നെ മുകുളങ്ങളൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഈ കാണുന്നത് കണ്ടില്ലേ, നല്ലോണം വേര് വന്നിട്ടുണ്ട്. പുതിയ മുകുളങ്ങളും ഈ ഇലയിൽ നിന്ന് തന്നെ വന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഇലയിൽ നിന്ന് വന്നിട്ടുള്ള ഈ പുതിയ തൈകൾ അല്ലെങ്കിൽ അവയുടെ പ്രത്യേകതയാണ്. ഈ ഒരു പുതിയ തൈകൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ സാധാരണയായിട്ട് വളർത്തി വരുന്ന ഒരു കോമൺ വെറൈറ്റി ഉണ്ട്. ഒരു പച്ച കലർന്ന നിറത്തിലുള്ള സാധാരണ നമ്മൾ കണ്ടുവരുന്ന സാൻസവേരിയ പ്ലാന്റിൻ്റെ ക്വാളിറ്റിയാണ് ആ തൈകൾക്കുള്ളത്. ലീഫ് പ്രൊപ്പഗേഷന് വെച്ച ഈ ഒരു ഇലയുടെ ക്യാരക്ടേഴ്സ് നോക്കുമ്പോൾ അതിൽ ആ ഒരു വെരിഗേഷനായിട്ടുള്ള യെല്ലോ കളറും അതുപോലെ തന്നെ അതിനിടയിൽ വരുന്ന ആ ഒരു ഗ്രീൻ കളറായിട്ടുള്ള ഒരു ഭംഗിയുള്ള ആ ഒരു ഡിസൈൻ ഈ പുതിയ ചെടിയുടെ അല്ലെങ്കിൽ പുതിയ തൈക്ക് ഇല്ല. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ഒരു മദർ പ്ലാന്റ് ആയിട്ടുള്ള ഈ ഒരു ഇലയുടെ ഒരു സ്വഭാവവും അല്ലെങ്കിൽ ഒരു സ്വഭാവ ഗുണങ്ങളും അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിസ്റ്റിക്സും ഈ പുതിയ തൈകൾക്ക് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതാണ്, അങ്ങനെ ഒരു അബദ്ധമാണ് എനിക്ക് ഈ ഒരു ലീഫ് പ്രൊപ്പഗേഷൻ മെത്തേഡിൽ ഉണ്ടായത്. ക്ലിയർ ആയിട്ടുള്ള ഒരു പ്രൊപ്പഗേഷൻ മെത്തേഡ് അല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഇത് നമ്മൾ ഈ ഒരു രീതി ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. ഇതിൽ സാധാരണ നമ്മൾ കോമൺ ടൈപ്പായിട്ട് നമുക്ക് വളർത്താവുന്നതേ ഉള്ളൂ. അതാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളും ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു പ്ലാന്റ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, അത് കണ്ട ശേഷം നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യും. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.